വൈബ്സ് ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈയൊരു വീഡിയോയിലൂടെ ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേരള പി എസ് സിക്ക് വേണ്ടിയിട്ടുള്ള പി എസ് സിയുടെ എല്ലാ എക്സാമിനും വേണ്ടിയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ്. കറണ്ട് അഫയേഴ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു 2023 ഫെബ്രുവരിയിലെ 5, 6, 7, 8 തീയതികളിലായിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോ വേറെ ഒന്ന് നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. കറണ്ട് അഫയേഴ്സ്. ഡൽഹി ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ജനങ്ങളുമായുള്ള ആശയവിനിമയം സുഗമമാക്കുന്നതിന് കൊണ്ടുവന്ന വാട്സാപ്പ് ചാറ്റ് ബോട്ട് ബാൽമിത്ര. ഡൽഹി ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ജനങ്ങളുമായുള്ള ആശയവിനിമയം സുഗമമാക്കുന്നതിന് കൊണ്ടുവന്ന വാട്സാപ്പ് ചാറ്റ് ബോട്ടാണ് ബാൽമിത്ര എന്ന പേരിൽ അറിയപ്പെടുന്നത്. ബാൽമിത്ര. നെക്സ്റ്റ്, പൂർണ്ണമായും വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന നാസ നിർമ്മിച്ച വിമാനം എക്സ് ഫിഫ്റ്റി സെവൻ ഏതാണ്? എക്സ് ഫിഫ്റ്റി സെവൻ. ട്വൻ്റി ചരിത്രത്തിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയ ബൗളറായത് യുസേന്ദ്ര ചാഹലാണ്. 91 വിക്കറ്റ്. നെക്സ്റ്റ്, ഇക്വറ്റോറിയൽ ഗിനിയയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി നിയമിതയായത് ആര്? ഇക്വറ്റോറിയൽ ഗിനിയയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി നിയമിതയായത് മാനുവേല റോക്കബോട്ടാണ് ഇക്വറ്റോറിയൽ ഗിനിയയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി നിയമിതയായത്. പൂനെ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഇന്ത്യൻ സിനിമാ വിഭാഗത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മലയാള സിനിമ പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടി സംവിധാനം ജയരാജാണ്. പൂനെ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഇന്ത്യൻ സിനിമാ വിഭാഗത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മലയാള സിനിമയാണ് പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടി സംവിധാനം ജയരാജൻ. നെക്സ്റ്റ്, 9th കലിംഗ സാഹിത്യോത്സവത്തിന് വേദിയാകുന്നത് ഭുവനേശ്വറാണ്. ഒറീസയാണ് ഭുവനേശ്വർ. നെക്സ്റ്റ്, 2022 OV വിജയൻ സ്മാരക പുരസ്കാര ജേതാക്കൾ VM ദേവദാസ്. കാടിന് നടുക്ക് ഒരു മരം എന്ന കൃതിക്കാണ് VM ദേവദാസിന് ഈ ഒരു ഇത് ലഭിച്ചിട്ടുള്ളത്. 2022 OV വിജയൻ സ്മാരക പുരസ്കാര ജേതാക്കൾ VM ദേവദാസ്, കാടിന് നടുക്ക് ഒരു മരം. നെക്സ്റ്റ്, റിപ്പോ നിരക്ക് വീണ്ടും കൂട്ടി റിസർവ് ബാങ്ക്. തീരുമാനം ധനനയ സമിതിയുടേത്. റിപ്പോ നിരക്ക് 25 ബേസിസ് പോയിൻ്റ് കൂട്ടി 6.5%. റിപ്പോ നിരക്ക് വീണ്ടും കൂട്ടി റിസർവ് ബാങ്ക്. തീരുമാനം ധനനയ സമിതിയുടേത്. റിപ്പോ നിരക്ക് 25 ബേസിസ് പോയിൻ്റ് വർദ്ധിപ്പിച്ച് 6.5%. നിലവിൽ റിപ്പോ റിസർവ് ബാങ്കിൻ്റെ റിപ്പോ റേറ്റ് എന്ന് പറയുന്നത് 6.5%. നെക്സ്റ്റ്, 2023 മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൻ്റെ ഭാഗമായുള്ള മാതൃഭൂമി ബുക്ക് ഓഫ് ദി ഇയർ പുരസ്കാരത്തിന് അർഹയായത് ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരിയാണ് പെഗ്ഗി മോഹൻ. അക്ഷരോത്സവത്തിൻ്റെ ഭാഗമായുള്ള മാതൃഭൂമി ബുക്ക് ഓഫ് ദി ഇയർ പുരസ്കാരത്തിന് അർഹയായ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരിയാണ് പെഗ്ഗി മോഹൻ. അവരുടെ കൃതി കിങ്സ് ആൻഡ് മെർച്ചൻസ് എന്നതാണ്. 2023 ഫെബ്രുവരി 2 2023-24 കേരള ബജറ്റ് നിയമസഭയിൽ അവതരിപ്പിച്ചത് കെ എൻ ബാലഗോപാലാണ്. അതുപോലെ ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ 2023-24 കേരള ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് മേക്ക് ഇൻ കേരള. ഏതാണ്? മേക്ക് ഇൻ കേരള. ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ 2023-24 കേരള ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് മേക്ക് ഇൻ കേരള എന്ന പേരിൽ അറിയപ്പെടുന്നത്. 2023 ഫെബ്രുവരിയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം ജോഗീന്ദർ ശർമ്മയാണ്. 2023 ഫെബ്രുവരിയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം ജോഗീന്ദർ ശർമ്മയാണ്. ആരാണ്? ജോഗീന്ദർ ശർമ്മയാണ്. 2007 പ്രഥമ 2020 ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിലെ അംഗമായിരുന്നു ജോഗീന്ദർ ശർമ്മ. നെക്സ്റ്റ്, 2023 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഗായിക വാണി ജയറാം. 2023 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഗായിക വാണി ജയറാം. കലൈവാണി എന്ന്
എന്നാണ് മാതാപിതാക്കൾ നൽകിയ പേര്. 2023 രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു. നെക്സ്റ്റ്, ഏഷ്യയിലെ ഏറ്റവും വലിയ ഹെലികോപ്റ്റർ ഫാക്ടറി നിലവിൽ വരുന്നത് കർണാടകയിലാണ്, തുമാകുരു എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഹെലികോപ്റ്റർ ഫാക്ടറി നിലവിൽ വരുന്നത് തുമാകുരു കർണാടകയാണ്. നെക്സ്റ്റ്, ന്യൂസിലാൻഡിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുത്തത് ക്രിസ് ഹെപ്കിൻസിനെയാണ്. ആരാണ് ക്രിസ് ഹെപ്കിൻസ്? ന്യൂസിലാൻഡിൻ്റെ പുതിയ പ്രധാനമന്ത്രി. ജെസിൻഡോ ആൻഡേഴ്സൺ രാജിവെച്ചതിനെ തുടർന്നാണ് ന്യൂസിലാൻഡിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് ക്രിസ് ഹെപ്കിൻസിനെ തെരഞ്ഞെടുത്തത്. നെക്സ്റ്റ്, 2023 ഹോക്കി ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം ഒഡീഷയാണ്. നെക്സ്റ്റ്, 2023 ഹോക്കി ലോകകപ്പിൻ്റെ ഭാഗ്യചിഹ്നം ഒലിയാണ്. യു എസിലെ ന്യൂ ഓർലിൻസിൽ നടന്ന 71st വിശ്വസുന്ദരി മത്സരത്തിൽ കിരീടം നേടിയത് ആർബിണി ഗബ്രിയേലാണ്. ആരാണ് ആർബിണി ഗബ്രിയേൽ? യു എസിലെ ന്യൂ ഓർലിൻസിൽ നടന്ന 71st വിശ്വസുന്ദരി മത്സരത്തിൽ കിരീടം നേടിയത് ആർബിണി ഗബ്രിയേലാണ്. ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ബാക്കി ഇതിനെ കണ്ടിന്യൂഷൻ ആയിട്ട് കുറച്ച് ദിവസങ്ങൾ, അതായത് 4-5 ദിവസത്തെ കറണ്ട് അഫെയർസ് ഒന്നിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.